ഹലോ, BHS ഡിഷസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പപ്പായ പുഡിംഗ് ഉണ്ടാക്കാം. അതിനായി പപ്പായ എടുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അതിൽ അരിയും ഉള്ളിലുള്ള അരിയും കളഞ്ഞ് വൃത്തിയായി എടുത്തതിന് ശേഷം നമുക്കതിനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. അടുത്ത് നമുക്ക് തേങ്ങ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ കറുത്ത വശം നമുക്ക് ചെത്തി മാറ്റാം. ഇല്ലാതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. എല്ലാതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഈ കഷ്ണങ്ങളെല്ലാം അതിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം ഒരു നാരങ്ങയുടെ ഒരു മുറി കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം പിഴിഞ്ഞ് ചേർക്കാം. എന്നിട്ട് അരച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് മധുരം ആവശ്യമാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ആക്കാം. ഇനി ഇതിന് വേറൊരു ബൗളിലേക്കാക്കി നമുക്ക് എല്ലാ സൈഡും ഒന്ന് ലെവലാക്കാം. അതിനുശേഷം ഇതിന് ബൗൾസ് ഉണ്ടാവാതിരിക്കാൻ നമുക്കൊന്ന് തട്ടി കൊടുക്കാം. ഇപ്പോൾ ബൗൾസൊക്കെ പോവും. ഇനി ഇതിനെ നമുക്ക് 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തതാണ്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയിട്ടുണ്ട്. പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കുക. താങ്ക് യു.